ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്നൊരു വാഴപ്പൂ ഉപ്പേരി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് വാഴപ്പൂവ് നമ്മളിതുപോലെ മുറിച്ചിട്ട് വെളിച്ചെണ്ണ തിരുമ്മി വെച്ചാൽ അതിൻ്റെ പെട്ടെന്ന് കറ പോയി കിട്ടും കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 4-5 കൊച്ചുള്ളി, 2 വെളുത്തുള്ളി, ഒരു 3-4 വറമുളകും കൂടി ചേർത്ത് നല്ലപോലെ ഒതുക്കിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് മൂപ്പിച്ചെടുക്കാം. ഒരു പകുതി സവോളയും കൂടെ ചേർത്ത് നല്ലപോലെ വഴണ്ടി വരുന്ന സമയത്ത് പാകത്തിനുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക കേട്ടോ. ഇനി കുക്കറിൽ ഒരു 3-4 വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായത് മുതിരയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഇളകി വരുന്ന സമയത്ത് നമുക്ക് മുറിച്ച് കഴുകി ഒരു 3-4 പ്രാവശ്യം കഴുകിയ നമ്മുടെ വാഴപ്പൂവും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കട്ടെ. എനിക്ക് പൊതുവേ ധാന്യങ്ങൾ ഇത്തിരി കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അത്ര വേവിച്ചോട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്മിയായിട്ടും എടുക്കാം. പിന്നെ ഇപ്പോൾ നമുക്ക് ഫാസ്റ്റ് ഫുഡൊക്കെ എല്ലാവർക്കും സുലഭമാണ്, പക്ഷേ ഇതുപോലത്തെ നാടൻ ഫുഡ് ഇപ്പോൾ ആരും കഴിക്കാറ് പോലും ഇല്ല, കഴിക്കാറുണ്ട് ഓർക്കാറ് പോലും ഇല്ല. പക്ഷേ പണ്ടൊക്കെ ഇത് നല്ലപോലെ വെക്കുമായിരുന്നു കേട്ടോ, വാഴപ്പൂവും ഉണ്ണിത്തണ്ടും ഒക്കെ. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ ഫ്രം ലച്ചൂസ് കിച്ചൻ.